ندعو الله سبحانه وتعالى للهداية. پیارے بھائیوں، ہم ابھی ماہ مبارک شہر رمضان میں ہیں. اسی ماہ مبارک میں اللہ تبارک تعالی ہمیں بہت ہی نعمات اور برکات فرما دیا ہے. اے ماہ مبارک میں اللہ تبارک و تعالی جنت کے دروازے کھول کے دوزخ کے دروازے بند کر کے ہمیں بلایا، آپ آئیے. اللہ تبارک و تعالی ہمیں ہدایت کی طرف ارشاد فرماتا ہے. اے روزہ رکھنے میں رمضان مبارک تعظیم کرنے کے مسئلہ کھانا پینا چھوڑنا صرف نہیں ہے، بلکہ ہمارے دل سے خداوند تبارک و تعالی کی طرف توجہ کرنے میں ہمارے اعمال پورا ہو جائے گا. اگر نہیں ہے تو اللہ تبارک و تعالی نہیں قبول کرے گا. اللہ تبارک و تعالی قرآن پاک میں ارشاد فرماتا ہے، الا من اتى الله بقلب سليم، جنہوں نے اچھے دل کے ساتھ خداوند تبارک و تعالی کے ساتھ سامنے آتا ہے ان کو اللہ تبارک و تعالی قبول کرے گا. جن کے پاس اعمال زیادہ ہے وہ صبح سے شام تک نماز پڑھتا ہے، وہ صبح سے شام تک کھانا پینا چھوڑ کر رہتا ہے، کبھی کبھی اعمال بھی کرتا ہے، بلکہ ایمان صادقہ کے ساتھ نہیں ہے تو، نیت صالحہ کے ساتھ نہیں ہے تو اللہ تبارک و تعالی نہیں قبول کرے گا. اللہ تبارک و تعالی ہمارے سارے اعمال قبول کرنے کے لیے تقویٰ اور ہدایت اور اخلاص ضروری ہے. اگر نہیں ہے تو ہم اچھے بندے نہیں بن جائے گا. اس لیے میں کہنا چاہتا ہوں، ہم ابھی اسی ماہ مبارک رمضان میں دن بروز اللہ تبارک و تعالی کے سامنے خوشی طرح اچھی طرح دل بنانے کے لیے کوشش کرنا ہے. خداوند تبارک و تعالی قرآن پاک میں فرماتا ہے، یا ایھا الذین آمنوا اتقوا اللہ وقولوا قولا سدیدا یصلح لکم اعمالکم ویغفر لکم ذنوبکم ومن یطع اللہ ورسولہ فقد فاز فوزا عظیما. اللہ تبارک و تعالی اسی آیت کریمہ میں بلاتا ہے، یا ایھا الذین آمنوا، او ایمان والو. ایمان والا کون ہے؟ جن کا نام عبداللہ ہے، عبدالرحمن ہے، محمد ہے، شریف ہے، ایسا نام والا ایمان والا ہو جائے گا؟ نہیں ہے. ایمان والا ہونے کے لیے ہمارے دل سے اعتقاد صحیحہ ہونا ہے، ہمارے دل سے ایمان صحیح ہونا ہے، ہمارے دل سے اچھی طرح اخلاص ہونا ہے. اخلاص اور ایمان کے ساتھ نہیں ہے تو ایمان والا نہیں ہو جائے گا. ہم تو سمجھتے ہیں الایمان والتصدیق بما علم وجیہ بھی صلی اللہ علیہ وسلم، جن جن کام میں اعتقاد رکھنے کے لیے حضور اکرم صلی اللہ علیہ وسلم ہمیں بتایا ہے اسی اقام میں صحیح طور پر اعتقاد رکھنا ہے. جن جن اعمال سے دور فرمانے کے لیے اللہ تبارک و تعالی حضور اکرم صلی اللہ علیہ وسلم ہمیں ارشاد فرمایا ہے، ایک ارشادات میں چلنے والوں کو ایمان والا کہتے ہیں. یہ ایمان والا نہیں ہے تو اللہ تبارک و تعالی نہیں قبول کرے گا. اس طرح ہے تو اے ایمان والو، اے بلانے میں ہم شامل ہو جائے گا یا نہیں، ہم اشتراک ہو جائے گا یا نہیں، ہمارے اللہ تبارک و تعالی کی ارشادات میں ہم شامل ہو جائے گا یا نہیں، یہ سوچ کرنا ہے. ایمان والوں کو بلانے کے بعد اللہ تبارک و تعالی فرماتا ہے، اتقوا اللہ، آپ لوگ تقویٰ میں پابندی رکھو، آپ لوگ تقویٰ میں چل رہو، آپ لوگ تقویٰ میں رہیے. یہ تقویٰ میں رہنے کے لیے کیا ہے، اس کی بات کیا ہے، یہ سمجھنا ہے. التقویٰ انتظار اوامر اللہ واجتناب نواہی. اللہ تبارک و تعالی کتنے کام کرنے کے لیے ہمیں فرض کیا ہے، یہ سارے کام میں چلنے والوں کو جتنے کام سے دور پڑنے کے لیے اللہ تبارک و تعالی قرآن پاک میں نبی محمد صلی اللہ علیہ وسلم میں ارشاد دیا ہے، اسی ارشادات
ایماندار ہونا تقویٰ کے ساتھ رہنا اگر نہیں ہے تو اللہ تبارک و تعالی ہمارے اعمال نہیں قبول کرے گا لا يقبل اللہ الا من المتقین اللہ تبارک و تعالی صرف تقویٰ دار سے قبول کرتا ہے جن کے پاس تقویٰ نہیں ہے اللہ تبارک و تعالی نہیں قبول فرمائے گا اللہ تبارک و تعالی ہم سارے اعمال سے قبول فرمانے کے لیے دعا میں یاد رکھنا ہم سب کو جنت میں داخل ہونے کے توفیق عطا فرما اللہ تبارک و تعالی ہمیں اچھے بندے بن کے انشاءاللہ جنت کے دروازے کے سامنے جانے اور جنت میں شہدار ہونے کے توفیق عطا فرما انشاءاللہ کچھ نہیں میں اور بلباری میں بات کرنا چاہتا ہوں اس کی درمیان بھی انشاءاللہ انہوں میں کچھ اور بات کرنا انشاءاللہ ہوگا اللہ تبارک و تعالی ہمیں سب کو رحمت و برکت عطا فرما جتنے لوگ مشکل یا بیمار میں رہتے ہو سب کو اللہ تبارک و تعالی شفا و حل فرمائے گا ہم بھی دعا میں یاد رکھنا آپس میں دعا میں یاد رکھنا اللہ تبارک و تعالی قبول کرے گا ڈیئر پردیش اللہ تبارک و تعالی گرانٹڈ اس اے برائٹ فل منتھ ٹو بی وتھ ہم وی ورشپ اینڈ صوم اینڈ فاسٹنگ We have to keep the clean heart to be with Allah. Allah Tabaraka wa Ta'ala accepts all worship, recitation of Quran, namaz, and all of our worship only from with Him the clean heart towards Allah. Open the doors of Jannah, close the doors of Jahannam, and call the Almighty to be with Him. And to be in front of Jannah and to enter the paradise, the eternal paradise, gifted for the better man or the full accepted people towards Allah. If we learn the grants and specialities of this month, the majority of this month is dependent on 12 points. First of all, This is the month of fasting. The fasting is be with Allah with His own peculiarity. We are keeping our food and our body and our all of our life to be with Allah with acceptance of lawful things. This is a practice and code of Islam. This is a spiritual school to be practiced in the times of Islam and the spiritual stream of Allah. Allah Tabaraka wa Ta'ala says in Holy Quran, Kutiba alaykum as-siyamu kama kutiba 'alan-nabiyyina min qablikum la'allakum tattaqun. Allah Tabaraka wa Ta'ala agrees and call the people to be in fasting, being with fast, to be a good Muslim or muttaqi, to make a good muttaqi, Allah Tabarak wa Ta'ala advised to be in this month of Ramadan by fasting. The second peculiarity of this month, or the speciality of this month, the month of Quran. Allah Tabarak wa Ta'ala gifted to this ummah, as he heard from this mimbar, before namaz, namaz of Jum'ah, from the words of Khatib, the blessings of Quran, Allah Tabaraka wa Ta'ala landed at the last book, the Holy Quran, to lead towards Jannah, towards mercy, towards all of our glands gifted for mu'mineen or the best believers towards Allah Tabaraka wa Ta'ala. The third peculiarity of this month is the month of mercy. We are keeping mercy and pietiousness in this month, especially in the days and the nights of this month. As we heard about our Holy Prophet sallallahu alaihi wasallam, all our life is connected with mercy. As Allah said, وَمَا أَرْسَلْنَاكَ إِلَّا رَحْمَةً لِلْعَالَمِينَ Especially our Holy Prophet sallallahu alayhi wa sallam kept
the mercifulness towards the all over the world in this Ramadan. Ajwad ma yakunu fi Ramadan. As we heard about the facility of our Holy Prophet sallallahu alaihi wasallam with mercifulness in these days and nights of Ramadan. We have to learn the school of Ramadan and to be with Allah by our beautiful worship. Inshallah, I would like to say some words in Malayalam, then after we will turn to other languages. Allah Ta'ala grant us Jannah and grant us forgiveness and grant us mercy of Allah. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമായ റമദാനിന്റെ പുണ്യമേറിയ പകലിൽ വെള്ളിയാഴ്ച ചുമഴ കഴിഞ്ഞ് അള്ളാഹുവിന്റെ പള്ളിയിൽ ഒരുമിച്ചുകൂടിയിരിക്കുകയാണ് നമ്മൾ. നമ്മെ എല്ലാവരെയും അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. എല്ലാ ദിവസവും 17 പ്രാവശ്യം നമ്മൾ ദുആ ചെയ്യുന്നു. അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ നേർവഴി കാണിച്ചു തരണമേ. അള്ളാഹു തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഹിദായത്താണ്. അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹം ഹിദായത്താണ്. അതിനേക്കാൾ മേലെ ഒരു അനുഗ്രഹം അള്ളാഹു നൽകിയിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടുള്ള ഹിദായത്തിന്റെ നാല് തലങ്ങളെ ഇബ്നുൽ ഖയ്യിമുൽ ജൗസിയയെ പോലെയുള്ളവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമതായി, എല്ലാ മനുഷ്യർക്കും നൽകുന്ന ജീവിതത്തിന്റെ മാർഗദർശനമാണ്. എല്ലാവർക്കും അവരവരുടെ ജീവിതത്തിൽ മാർഗദർശനം നൽകുന്നു. ശാസ്ത്രജ്ഞന്മാരുടെ ഗവേഷണങ്ങൾ പുതിയ പുതിയ കണ്ടെത്തലുകളിലേക്ക് എത്തുന്നു. അതുപോലെ തന്നെ യോദ്ധാക്കളുടെ മുന്നേറ്റങ്ങൾ വിജയങ്ങളിലേക്ക് എത്തുന്നു. അങ്ങനെ ഓരോ മേഖലയിലേക്ക് നോക്കിയാലും അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാ മനുഷ്യർക്കും വ്യത്യസ്തങ്ങളായ മാർഗദർശനങ്ങൾ നൽകുന്നു. കുറ്റാന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ആ അന്വേഷണം അതിന്റെ അറ്റത്തേക്ക് എത്തിക്കാൻ ആവശ്യമായ തെളിവുകൾ നൽകുന്നത് അല്ലാഹുവാണ്. അത് അല്ലാഹുവിന്റെ സുന്നത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞാൽ ഈ ലോകം മുഴുവനും നിലനിൽക്കാനുള്ള പ്രത്യേകമായ ഒരു ഘടന അല്ലാഹു സുബ്ഹാനഹു വതആല വെച്ചിട്ടുണ്ട്. അതിൽ പെട്ടതാണ് പ്രിയമുള്ളവരെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഓരോരുത്തരുടെയും അന്വേഷണങ്ങൾക്ക് മാർഗദർശനം അല്ലാഹു സുബ്ഹാനഹു വതആല കാണിച്ചു കൊടുക്കുകയാണ്. അത് എല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലാഹുവിൽ നിന്നുള്ള ഹിദായത്തില്ലെങ്കിൽ ഒരു അന്വേഷണ ഉദ്യോഗത്തിനും ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുകയില്ല. ഒരു ഡോക്ടർക്കും രോഗത്തിന്റെ കാരണം കണ്ടുപിടിക്കാൻ കഴിയില്ല. ഒരു വൈറസിനെയും അന്വേഷിച്ചുകൊണ്ട് പോയാൽ ലക്ഷ്യത്തിലേക്ക് എത്തുകയില്ല. അല്ലാഹുവിൽ നിന്നുള്ള ഹിദായത്താണ്, ദ സ്പിരിച്വൽ ഗൈഡൻസ് ഫ്രം ഓൾമൈറ്റി അല്ലാഹ്. അല്ലാഹുവിൽ നിന്നുള്ള ആത്മീയമായ ഒരു ബോധനമാണ് എല്ലാവരെയും അവരുടെ അന്വേഷണങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. രണ്ടാമതായി, ഹിദായത്തും മിൻ അല്ലാഹി സുബ്ഹാനഹു വതആല ബിൽ ഇസ്ലാം. രണ്ടാമതായി അല്ലാഹു സുബ്ഹാനഹു വതആല നൽകുന്ന ഹിദായത്തിന്റെ സിസ്റ്റമാണ് ഇസ്ലാമിലേക്കുള്ള മാർഗദർശനം. ഇസ്ലാമിലേക്കുള്ള മാർഗദർശനം അല്ലാഹു സുബ്ഹാനഹു വതആല പൊതുവായി ലോകത്തിന്റെ മുഴുവനും മുമ്പിൽ തുറന്നു വെച്ചിരിക്കുകയാണ്. ഈ ലോകത്ത് ഇസ്ലാം അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് മുഴുവനും ഇസ്ലാം അറിയാനുള്ള സംവിധാനമുണ്ട്. ഏതെല്ലാം വിധേനയാണെങ്കിലും അതെല്ലാം അറിയാനുള്ള സംവിധാനമുണ്ട്. മൂന്നാമതായി, അല്ലാഹു സുബ്ഹാനഹു വതആല വെക്കുന്ന ഹിദായത്തിന്റെ രീതി അൽ ഹിദായത്തു ഇലൽ ഹഖ്, യഥാർത്ഥത്തിലേക്കുള്ള അല്ലാഹുവിന്റെ മാർഗദർശനമാണ്. ഹിദായത്തിലെ ചാർ ദർജാ ഹൈ, യേ സബ്സേ ഊലാ ഹൈ, സബ്സേ പഹലേ ദർജാ ഹൈ, സാരേ ആദ്മിയോ കോ മിൽതാ ഹൈ, ദുനിയാ കീ കാം മേ ചൽനേ വാലോ കോ, ക്യാ ക്യാ ചീസോ മേ ചൽനേ വാലോ കോ, ബിസിനസ് കർനേ വാലോ കോ, സയന്റിസ്റ്റ് കോ, സബ് ആദ്മിയോ കോ അല്ലാഹ് തബാറക വതആല ഉനീ കേ റാഹ് മേ യേ നിശാൻ ലഗാതാ ഹൈ, യേ അല്ലാഹ് തബാറക വതആല റാഹ് ദികാതാ ഹൈ, ഇസ്കെ ലിയേ ഹിദായത് കഹതാ ഹൈ. ദൂസരി ഹിദായത് ക്യാ ഹൈ, ദൂസരി ഹൈ ഇസ്ലാം കീ തറഫ് തവജ്ജുഹ് കർനാ ഹൈ, യേ ഭീ അല്ലാഹ് തബാറക വതആല സാരേ ദുനിയാ മേ ജിത്നേ ലോഗ് ഇസ്ലാം കേ ബാരേ മേ ജാനേ ചാഹതേ ഹോ, സബ്കേ ഇസ്ലാം ചഹനേ കേ ഇസ്ലാം പഠനേ കേ മൌക്കാ അല്ലാഹ് തബാറക വതആല ഇധർ രഖാ ഹുവാ ഹൈ, ജിനോനെ ഇസ്ലാം ജാനാ ചാഹതേ ഹോ ഉൻകോ മിൽനേ കേ ലിയേ അല്ലാഹ് തബാറക വതആല ദർവാസാ ഖോൽ കർ അപ്നേ തറഫ് തവജ്ജുഹ് കിയാ ഹൈ. അല്ലാഹു സുബ്ഹാനഹു വതആല ലോകത്തിന് മുഴുവനും മാർഗദർശനത്തിന് ആവശ്യമായ വഴികൾ തുറന്നിട്ടിരിക്കുകയാണ്. മൂന്നാമതായി, അല്ലാഹു സുബ്ഹാനഹു വതആല അൽ ഈഫാഉ ബിൽ ഹഖ്, ശരിയായ മാർഗത്തിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നതാണ്.
അതാണ് യഹാദു തരീഖ എന്ന് പറയുന്ന മാർഗദർശനം അമ്പിയാക്കന്മാരിലൂടെ ഇവിടെ തുറന്നിട്ടിരിക്കുകയാണ്. ഇഫാലു ഫവാദ് എന്ന് പറയുന്നത് അല്ലാഹുവിലേക്ക് ചെന്നു ചേരാനുള്ള ശരിയായ ഹിദായത്തിന്റെ വെളിച്ചമാണ്. അതാണ് ലോകഗുരുവായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ പിതൃ സഹോദരനായ അബൂ താലിബ് എന്നവരെ വിളിക്കുകയാണ്. അവസാന ഘട്ടത്തിൽ വിളിക്കുന്നു അല്ലാഹുവിന്റെ മാർഗത്തിലേക്ക് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരുചാരത്തിനും നിന്നുകൊണ്ട് വിളിക്കുകയാണ്. ഈമാനിന്റെ ശരിയായ മാർഗത്തിലേക്ക് വിളിക്കുമ്പോൾ നേർവഴിയുടെ സംഗീതം ഉയർത്തി ലോകത്തെ മുഴുവനും മാടി വിളിക്കുന്ന ലോകഗുരുവായ തിങ്കൾ പ്രവാചകരോട് അല്ലാഹുവിന്റെ ഖുർആൻ പറയുന്നത് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അതൊന്ന് കേൾക്കാനുള്ള അവസരം മുത്തലിബി നിങ്ങൾക്കുണ്ടായില്ല. ജീവിതത്തിൽ ഒരുപാട് തവണ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ സഹായിച്ചവരാണ്. ഉള്ളുകൊണ്ട് ഇസ്ലാമിന്റെ മാധുര്യം അറിഞ്ഞവരാണ്. അബൂ താലിബ് എന്നവർ ആ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയവരാണ്. അവസാനമാക്കലിമെന്ന് ഉറക്ക ചൊല്ലിയിട്ട് കേൾക്കാൻ ഹബീബായ തങ്ങൾക്ക് മോഹമുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഹബീബായ മുന്തിരി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ സാന്ത്വനിപ്പിക്കുകയാണ്. ഒന്നാമത്തെ പാരായണം നമ്മൾ കാണുകയാണ് അല്ലാഹുവോട് നമ്മൾ ദുആ ചെയ്യുകയാണ്. മറ്റൊരു ആയത്തിലൂടെ അല്ലാഹു തആല പറയുകയാണ് മറ്റൊരു സൂക്തത്തിലൂടെ അല്ലാഹു തആല പറയുകയാണ് മുസൽമാൻ ബൻകർ പൈദാ ഹോനേക്കേ നിഅമത് ദിയാ ഹേ ഒരു മുസ്ലിമായി ജനിക്കാനുള്ള സൗഭാഗ്യം അല്ലാഹു തആല നമുക്ക് നൽകിയിട്ടുണ്ട്. അതിന്റെ മൂല്യം നമുക്കറിയുമോ സഹോദരന്മാരെ? നമ്മൾ അത് ആലോചിക്കേണ്ടതുണ്ട്. എത്ര ആളുകളാണ് ഇസ്ലാമിനെ അറിഞ്ഞുകൊണ്ട് പഠിച്ചെടുത്ത് വരുമ്പോഴും നമുക്കങ്ങനെ ഒരവസരം ഉണ്ടാകുമായിരുന്നോ ഇല്ലേ? അത് നമ്മൾ അറിയുന്നില്ല. ഏതായാലും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിദായത്തിന്റെ വ്യത്യസ്തമായ രൂപങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഹിദായത്ത് ഒന്നാമതായി അല്ലാഹുവിൽ നിന്ന് നേരിട്ടൊരു തൗഫീഖായി ലഭിക്കുന്നവരാണ്. തൗഫീഖായി ലഭിക്കുന്നവരാണ് അവരാണ് ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ. ഒരു തൗഫീഖായി ഹിദായത്ത് ലഭിക്കുകയാണ്. ആലോചിക്കണേ സഹോദരങ്ങളെ, മുത്തലബിനങ്ങളെ കണ്ടും കേട്ടും അടുത്തും തൊട്ടും തൊട്ടുരുമിയും കഴിഞ്ഞ അബൂജഹലിന് ഹിദായത്തിന്റെ വെളിച്ചം കിട്ടിയില്ല. അതേ സമയത്ത് റോമുകാരനായ സുഹൈബ് റളിയല്ലാഹു അൻഹുവിന് ഹിദായത്ത് ലഭിക്കുകയാണ്. എത്യോപ്യക്കാരനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് ഹിദായത്ത് ലഭിക്കുകയാണ്. റിഫാദ് ഗോത്രക്കാരനായ അബൂദർ റളിയല്ലാഹു അൻഹുവിന് ഹിദായത്ത് ലഭിക്കുകയാണ്. പേർഷ്യക്കാരനായ സൽമാൻ റളിയല്ലാഹു അൻഹുവിന് ഹിദായത്ത് ലഭിക്കുകയാണ്. പേർഷ്യയിൽ നിന്ന് സൽമാൻ
വന്നപ്പോഴും എത്യോപ്യക്കാരനായ ബിലാൽ ഞങ്ങൾ വന്നപ്പോഴും റോമുകാരനായ സുഹൈബ് ഞങ്ങൾ വന്നപ്പോഴും റിഫാറ് ഗോത്രക്കാരനായ അബൂദർ ഞങ്ങൾ വന്നപ്പോഴും കഴബാലയത്തിന്റെ ചാരത്തെ പുണ്യപ്രവാചകനെ തൊട്ടുരുമ്പി കുടുംബത്തിൽ ചേർന്നു കഴിഞ്ഞ അബൂജകളുടെ ഹിദായത്തിൽ കിട്ടിയില്ല, അബൂലഹബിന് ഹിദായത്തിൽ കിട്ടിയില്ല. അല്ലാഹു സുബ്ഹാനഹു വതആല നേർമാർഗത്തിലേക്ക് അവൻ വഴി നടത്തുന്നത് അവന് പ്രിയമുള്ളവനെയാണ്, അവൻ ഇഷ്ടമുള്ളവനെയാണ്. ആലോചിക്കണേ, അങ്ങനെ ഹിദായത്ത് ലഭിച്ചതിന്റെ ഉദാഹരണം പറയുമ്പോഴാണ് ലോകത്തെ മുഴുവനും മാർഗദർശനം നൽകിയ പുണ്യപ്രവാചകരുടെ സന്തത സഹചാരിയും രണ്ടാം ഖലീഫയുമായ ഫാറൂഖ് ചരിത്രം ഞാൻ പറയേണ്ടതില്ലല്ലോ. ഹബീബായ തങ്ങൾ ദുആ ചെയ്യുകയാണ്, اللهم عيد الاسلام باحد العمرين ورجل مرنا كنت اسلام عند عمر مال اراك لله ابو جهل عمر بن الخطاب مان عمر بن هشام عمر بن الخطاب مان രണ്ടു പേരും മക്കയിലെ വില്ലാളി വീരന്മാരാണ്, ധീര യോദ്ധാക്കളാണ്, എല്ലാവരും ആഗ്രഹിക്കുന്ന വ്യക്തിത്വത്തിന്റെ ഉടമകളാണ്. അപ്പോഴാണ് ലോകഗുരുവായ പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹുവോട് ദുആ ചെയ്യുന്നു, യാ പടച്ചവനെ നിന്റെ കാരുണ്യത്തിന്റെ ഈമാനികമായ ഹിദായത്ത് ഇതിൽ രണ്ടാളുകൾക്ക് നൽകണേ അല്ലാഹ്. അങ്ങനെയാണ് ഉമർ ഫാറൂഖ് തങ്ങൾക്ക് ഹിദായത്തിന്റെ വഴി ലഭിക്കുന്നത്. അവസാന ഘട്ടത്തിൽ ലോകത്തോടെ വിട പറയാൻ കിടക്കുമ്പോ ഉമർ തങ്ങളാരെന്ന് ഓർക്കുന്നുണ്ട്. അതിലേക്ക് ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. അല്ലാഹുവിൽ നിന്നുള്ള ഫളലാണ്, നിഅമത്താണ്, അനുഗ്രഹമാണ് ആ ഹിദായത്ത് എന്ന് പറയുന്നത്. തനിച്ച ഒരു അനുഗ്രഹത്തിന്റെ മാർഗദർശനമാണ്, ഹിദായത്തിന്റെ വെള്ളി വെളിച്ചമാണ്. ചില ആളുകൾക്കൊരു ദർശനം മതി, ചില ആളുകൾക്കൊരു സ്പർശനം മതി, ചില ആളുകൾക്കൊരു കാഴ്ച മതി, ചില ആളുകൾക്കൊരു കേൾവി മതി. മഹാന്മാരായ പണ്ഡിതന്മാരെ രേഖപ്പെടുത്തുകയാണ്, എപ്പോഴാണോ സുദ്ദീഖുള്ള കബറങ്ങൾ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുകരത്തിൽ കൈവച്ചത്, അതേസമയം തന്നെ ഹിദായത്തിന്റെ മാധുര്യം സുദ്ദീഖ് തങ്ങളുടെ കൽവിലേക്ക് കയറിയിട്ടുണ്ട്. അബൂബക്കറുടെ സുദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയം കീഴടക്കിയിട്ടുണ്ട്. എന്തൊരു മാറ്റമാണ്! സുദ്ദീഖ് തങ്ങൾ പുണ്യപ്രവാചകരെ നിഴൽ പോലെ പിന്തുടർന്ന സുദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഹിദായത്തിന്റെ കാരണം അന്വേഷിക്കുമ്പോൾ പണ്ഡിതന്മാർക്ക് പറയാനുള്ളത് ആദ്യമായി പൊന്നിനെ തങ്ങളെ കരസ്പർശം നടത്തുമ്പോഴേക്ക് തന്നെ ഹിദായത്തിന്റെ ഒരു തന്തു ആ ഹൃദയത്തിലേക്ക് കയറിയിട്ടുണ്ട്. അല്ലാഹു നൽകിയ ഒരു സൗഭാഗ്യമാണ്. കേൾക്കുകയാണ്, ആ കേൾവിയുടെ ഉടനെ ഹിദായത്തിന്റെ ഒരു തന്തു ഹൃദയത്തിൽ ധരിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് സഹോദരിയുടെ ചാരത്തുരന്ന പാരായണത്തിന്റെ മാധുര്യം അറിയുമ്പോൾ ഖുർആനിക സൂക്തങ്ങളിലേക്ക് വരുമ്പോഴാണ് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വരികയാണ്. ഇസ്ലാമിന്റെ കടലിലേക്ക് വരികയാണ്. ലോകത്തെ മുഴുവനും മാറ്റമുണ്ടാക്കാനുള്ള സമുദ്ധാരണത്തിന്റെ ദർശനമായിരുന്നു അത്. ഉമർ ഫാറൂഖ് തങ്ങൾക്ക് കിട്ടിയ ഹിദായത്ത്, അനുഗ്രഹത്തിന്റെ ഹിദായത്ത്, അല്ലാഹു സുബ്ഹാനഹു വതആല നൽകുന്ന നേരിട്ടുള്ള ഹിദായത്തിന്റെ മഹനീയമായ ഒരു ദർശനം, അതാണ് മഹാന്മാരായ സഹാബാ കിറാമിൽ ഭൂരിപക്ഷം ആളുകൾക്ക് കിട്ടിയത്. എന്നാൽ ചില ആളുകൾ കിട്ടുന്ന ഹിദായത്തിന്റെ രീതി എങ്ങനെയാണ്? അവരെ ഖുർആനെ ആലോചിക്കുകയാണ്, ആശയങ്ങളെ പഠിക്കുകയാണ്. അബ്ദുല്ലാഹി ബിൻ സലാമിനെ പോലെയുള്ളവർ റളിയല്ലാഹു അവരെ ഇസ്ലാമിനെ അറിയുന്നതെങ്ങനെയാണ്? അവരുടെ വേദജ്ഞാനത്തെയും ഖുർആനിക പരിജ്ഞാനത്തെയും മുമ്പിൽ വെച്ച് അന്വേഷിക്കുകയാണ്. അന്വേഷണത്തിന്റെയും അറിവിന്റെയും പഠനത്തിന്റെയും അവസാനം അവർക്ക് എത്തിച്ചേരാൻ കഴിയുന്നത് ഇസ്ലാമിലേക്ക് അവർക്ക് വന്നു ചേരാൻ കഴിയുകയാണ്. ചില ആളുകൾക്ക് നേരിട്ടുള്ള ഒരു തൗഫീഖായി ലഭിക്കുകയാണ്.
ചില ആളുകൾക്ക് അല്ലാഹു പഠിച്ചും അറിഞ്ഞും മനസ്സിലാക്കിയും ഇസ്ലാമിലേക്ക് വരാനുള്ള അവസരം ലഭിക്കുകയാണ്. അങ്ങനെ കിട്ടിയ അബ്ദുല്ലാഹിബ്നു സലാമിനെ പോലെയുള്ള ആളുകളുണ്ട്. ആ മഹാന്മാരായ സഹാബിമാർ ഇസ്ലാമിനെ അറിയുകയാണ്. ചില ആളുകൾക്ക് ഈ വെളിച്ചത്തിലേക്ക് വരാൻ എത്ര കാലമാണ് എടുത്തത്. മുത്തനവിനങ്ങളെ കണ്ടവരുണ്ട്, അറിഞ്ഞവരുണ്ട്, നല്ല നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞവരുണ്ട്. പക്ഷേ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു ഹിദായത്തിന്റെ വെളിച്ചത്തിലേക്ക് വരാൻ മൂന്ന് അവിടുന്ന് രണ്ട് പതിറ്റാണ്ടിലേറെ കാത്തു നിൽക്കേണ്ടി വന്നില്ലേ? രണ്ട് പതിറ്റാണ്ടിലേറെ കാത്തു നിന്ന് ഇസ്ലാമിന്റെ വിരുദ്ധ ചേരിയിൽ പാവം അതെല്ലാം ചെയ്തിട്ട് അവസാനമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിദായത്തിന്റെ വെളിച്ചം നൽകുന്നത്. ഇങ്ങനെ ഓരോരുത്തർക്കും നൽകുന്ന അനുഗ്രഹത്തിന്റെ മൂല്യങ്ങൾ അറിയുമ്പോഴാണ് നമുക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല ചെയ്തു തന്ന അനുഗ്രഹങ്ങളുടെ വലിപ്പം മനസ്സിലാക്കേണ്ടത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് എന്താണ്? അതതുല്ലബൂന മിനൽ മുഖ്താരി മുഅ്ജിസത്തൻ യക്ഫി ശഅബൻ മിനൽ അമ്മാതി അഹ്യാഉ അഖൂക ഈസാ ദഅ മൈതൻ ഫഖാമ ലഹു വ അൻത അഹ്യൈതാനി യാന മിനൽ വരിയാണ് ഞാൻ അവസാനം ചൊല്ലിയത്. ലോകത്ത് നിങ്ങൾ അമ്പിയാക്കന്മാരുടെ മൊഴിജിതത്തുകളെ കുറിച്ച് പഠിക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും വലിയ മൊഴിജിതത്ത് നമ്മൾ അറിയേണ്ടത് ഏതാണ്? അഹോ കൈസ ഹബീബായ തങ്ങളോട് പറയാണ്, അഹോ കൈസ അവിടുത്തെ സഹോദരനായ അഥവാ കഴിഞ്ഞു പോയ പ്രവാചകനായ ഒരാഗമനത്തിന് കാത്തിരിക്കുന്ന പ്രവാചകനായ ഈസാ അലൈഹിസ്സലാത്തു വസലാം മരണപ്പെട്ടു പോയവരെ ജീവിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ചോദിക്കും, നിങ്ങളുടെ പ്രവാചകന്റെ മൊഴിജിതത്ത് എന്താണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ മൊഴിജിതത്ത് എന്താണ് എന്നാണ് നിങ്ങളോട് ചോദിക്കാനുള്ളതെങ്കിൽ പറയാനുള്ള മറുപടി എന്താണ്? കാലഘട്ടങ്ങളെയും യുഗാന്തരങ്ങളെയും മാറ്റുകയാണ്, കാലഘട്ടങ്ങളെയും യുഗങ്ങളെയും മാറ്റുകയാണ്. ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ ഒരു ജനതയെ ഹിദായത്തിന്റെ മഹനീയമായ മാർഗത്തിലേക്ക് കൊണ്ടുവന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് എന്ന മഹാന്മാരെ രേഖപ്പെടുത്തി ലോകത്തോട് പറയുകയാണ്. എന്നിട്ടാണ് ആ മഹാന്മാരെ എഴുതുകയാണ്. നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങളോട് പറയാനുള്ളത് മുഖ്താറായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്താണ് നിങ്ങൾ ആവശ്യപ്പെടുന്നതെങ്കിൽ എത്ര താഴ്വരകളെയാണ് മരിച്ചു കിടന്നിരുന്ന മനസ്സിന്റെ ഉടമകളായ ജീവനില്ലാത്ത മനസ്സിന്റെ ഉടമകളായ ആളുകൾക്ക് വെളിച്ചം നൽകിയ ഹിദായത്തിന്റെ മാർഗരേഖ നൽകിയ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും വലിയ മൊഴിജിതത്ത് ഈ ലോകത്തിന് നൽകിയ ഹിദായത്തിന്റെ വെളിച്ചമാണ്, മാർഗദർശനമാണ്. അതുകൊണ്ട് ഈ പവിത്രമായ മാസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ റമദാൻ നോമ്പ് നമ്മൾ മുത്തഖികളാകാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് ഖുർആൻ നൽകിയത്. അള്ളാഹുവിലും അള്ളാഹു പറഞ്ഞ കാര്യങ്ങളിലും വിശ്വസിക്കുന്നവരാണ്.
بالحشر والنشر والصراط الله سبحانه وتعالى بالسفكان برن العلم عليهم السفك ويانا നിങ്ങളെ നമസ്കരിച്ചാൽ നാളെ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഒരു വീടുണ്ട്. നിങ്ങളെ നോമ്പ് നോറ്റാൽ നാളെ സ്വർഗത്തിൽ ഒരു കവാടമുണ്ട്. എല്ലാ അമലുകൾക്കും സ്വർഗത്തിൽ കവാടങ്ങളുണ്ട്. ഇതെല്ലാം വിശ്വസിക്കാൻ വേണ്ടിയാണ് അള്ളാഹുവിന്റെ പവിത്രമായ സ്വർഗത്തിൽ വിവിധങ്ങളായ കവാടങ്ങളുണ്ട്. എല്ലാ സൽക്കർമ്മങ്ങൾക്കും സ്വർഗത്തിൽ വാതിലുണ്ട്. എല്ലാ സൽക്കർമ്മങ്ങൾക്കും സ്വർഗത്തിൽ കവാടമുണ്ട്. എന്നാലോ ബാബുൽ ജിഹാദി വലാ കാഅദാ ഉസൗമി യദഅൽ ബാബു ബിർറയാനി അല്ലാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുന്നവരുടെ കവാടമാണ് സ്വർഗത്തിലെ ഏറ്റവും അത്യുന്നതമായ കവാടം. നോമ്പുകാരന്റെ കവാടമോ ഇസ്മുർ റയ്യാൻ, റയ്യാൻ എന്ന കവാടമാണ്. വലസൗഫ യുദഅൽ മർഉ മിൻ അബ്വാബിഹാ ജംഅൻ ഇദാ വാഫാ ജലൽ ഈമാനി. അല്ലാഹുവിന്റെ സ്വർഗത്തിന്റെ എല്ലാ കവാടങ്ങളിൽ നിന്നും വിളിക്കപ്പെടുന്ന ചില ആളുകളുണ്ട്. മിന്നും അബൂബക്കരിൻ, അവരിലുള്ള നേതാവാണ് സിദ്ദീഖുകൾ. സിദ്ദീഖുകളുടെ ഈമാനും നമ്മളുടെ ഈമാനും തമ്മിൽ നോക്കിയാൽ നക്ഷത്രവും നിലത്ത് കിടക്കുന്ന മണ്ണും തമ്മിലുള്ള വ്യത്യാസമാണ് സിദ്ദീഖുകളുടെയും നമ്മുടെയും ഈമാൻ തമ്മിലുള്ളത്. ശരിയായ ഈമാൻ എന്താണെന്ന് കൂഫയിലെ പള്ളിയിലെ മെമ്പറിലേക്ക് കയറാൻ നേരം സിദ്ദീഖ് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹുവിനോട് ഒരാൾ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, തഖ്‌വ എന്ന് പറഞ്ഞാൽ എന്താണ് അലി? എന്താണ് തഖ്‌വ? ഇസ്ലാമിന്റെ പേരിൽ കുറച്ച് കാര്യം പറഞ്ഞ് നടക്കലാണോ? കേവലം പകല് പട്ടിണി കിടക്കലാണോ? കുറച്ച് ഖുർആൻ മുതലാണോ? തഖ്‌വ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് അലി റളിയല്ലാഹുവിനോട് ചോദിച്ചു. ആരാണ് അലിയതെന്ന് വിജ്ഞാനങ്ങളുടെ ലോകത്തിന്റെ കവാടമാണ് പറയാണ് എന്ന് പറഞ്ഞാൽ പ്രധാനമായും നാല് കാര്യങ്ങളാണ്. അമ്മാവിൽ നിന്നുള്ള ഭയമാണ്, പഠിച്ചവനെ കുറിച്ചുള്ള പേടിയാണ് ഒന്നാമതായി വേണ്ടത്. എവിടെയായാലും പൊതുമാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവരാണ് നമ്മൾ. വാട്സപ്പിലൂടെയായാലും ഫേസ്ബുക്കിലൂടെയായാലും ഏതിലൂടെയായാലും എന്റെ ഹാലുമായ തന്നെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന കൃത്യമായ അവബോധമാണ് വേണ്ടത്. മലയാളികളായ നമുക്കറിയാമല്ലോ, അപ്രതീക്ഷിതമായി കേരളത്തിൽ നടന്ന ഒരു സമരത്തെ തുടർന്ന് എത്ര ലക്ഷം ആളുകളുടെ ചാറ്റിങ്ങുകളാണ് അന്വേഷണ വിഭാഗം പരിശോധന വിധേയമാക്കിയത്. എന്നാൽ നമ്മുടെ മുഴുവൻ ചലനങ്ങളെയും നമ്മുടെ മുഴുവൻ ചലനങ്ങളെയും അള്ളാഹുവിന്റെ അന്വേഷണ വിഭാഗം രേഖപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും മൊബൈൽ ചാറ്റിങ്ങുകൾ, മൊബൈൽ കോളുകൾ സാറ്റലൈറ്റ് സംവിധാനത്തിലൂടെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ പരിശോധിക്കാനുള്ള സംവിധാനമുണ്ട്. ആവശ്യം വരുമ്പോൾ ഇവിടെയുള്ള അന്വേഷണ വിഭാഗങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളുടെ ഫോൺ കോളുകൾ റെക്കോർഡ് ചെയ്ത് പരിശോധിക്കുന്നുണ്ട്. നിശ്ചിത കാലത്തേക്ക് അത് മുഴുവനും സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ അന്വേഷണ സംവിധാനമാണ് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നിരീക്ഷണത്തിൽ നിന്ന് അള്ളാഹുവിന്റെ അന്വേഷണത്തിൽ നിന്ന് ഒരാൾക്കും പുറത്തു പോകാൻ കഴിയില്ല. അങ്ങനെ റബ്ബ്
റബ്ബിന്റെ നിരീക്ഷണത്തിലാണ് നമ്മൾ കഴിയുന്നത്. അൽ ഖൗഫു മിനൽ ജലീൽ, അല്ലാഹുവിനെ കുറിച്ചുള്ള ഭയമാണ്. പടച്ചവനെ, ഞാൻ അന്യന്റെ മുതലി എടുക്കുകയാണ്, ഞാൻ കടം കൊടുക്കാത്തതുമല്ലാതെ മുങ്ങുകയാണ്, ഞാൻ അവരന്റെ അവകാശത്തിൽ കൈവെക്കുകയാണ്, ഞാൻ അന്യവെണ്ണിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ വൃത്തികേട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം വരുന്ന സമയത്ത് ഖാലിഖായ റബ്ബിന്റെ ഒരു നോട്ടമുണ്ട്, പടച്ചവന്റെ ഒരു നിരീക്ഷണമുണ്ട് എന്ന ആലോചന നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ വരണേ. അതിനാണ് പാതിരാവിന്റെ പഴുതിൽ നിന്ന് നിസ്കരിച്ച് കരയുകയാണ്, മഴസുമായ മുത്തുനബിനങ്ങള് കരയുകയാണ്. ഒരു തെറ്റും ചെയ്യാൻ അവസരമില്ലാത്ത ഹബീബ് റസൂലുള്ളാഹി കരയുകയാണ്. പറഞ്ഞു, തങ്ങൾക്ക് ഞാൻ ഖുർആൻ ഓതി തരുകയോ നബിയെ? അതെ, എനിക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട്, എനിക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു പാരായണം ചെയ്യുകയാണ്, ഖുർആനിങ്ങനെ ഓതുമ്പോൾ ഹബീബായ തങ്ങൾ കേട്ടിരിക്കുകയാണ്. ഖുർആനിന്റെ മുഴുവൻ ആശയങ്ങളും അറിയുന്ന നേതാവല്ലേ മുത്തുനബിലങ്ങള്? ആശയസാരങ്ങളെ മുഴുവനും അറിയുന്ന ആധികാരിക വ്യാഖ്യാനത്തിന്റെ ഉടമയല്ലേ മുത്തുനബിലങ്ങള്? സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ കരയുകയാണ്. വിവരമുള്ള ആയത്തങ്ങൾ കേൾക്കുമ്പോഴാണ് ഹബീബായ തങ്ങളെ കരയുകയാണ്. ഇബ്നു മസ്ഊദ് തങ്ങളെ ചോദിക്കുന്നു, അല്ലയോ ഹബീബായ തങ്ങളെ, തങ്ങളെന്തിനാണ് കരയുന്നത്? തങ്ങളെ, നമ്മൾ ഇന്ന് ഖുർആൻ ഇങ്ങനെ ഓതുന്നുണ്ട്, അതിന്റെ ആശയങ്ങൾ ആലോചിക്കുന്നവര് വളരെ കുറവായി പോയി, അതിന്റെ ഗൗരവം അറിയുന്നവർ വളരെ കുറവായി പോയി. സാധാരണയുള്ള അറബികൾ ഒരു 60 വയസ്സായിട്ടൊക്കെയാണ് നരിക്കാറുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് നേരത്തെ നരിക്കുകയാണ്. ഭൂരിപക്ഷം ആളുകളും 80 വയസ്സിലാണ് നരിക്കാറുള്ളത്. അപൂർവം ആളുകൾ 60 വയസ്സിലാണ് നരിക്കാറുള്ളത്. ഹബീബായ തങ്ങൾക്ക് അതിനേക്കാൾ നേരത്തെ നരകണ്ടപ്പോൾ തങ്ങളെ എന്താണ് തങ്ങളെ നരക്കാനുള്ള കാരണം? ഉടനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയാണ്, അതിന്റെ സഹോദരിമാരുമാണെന്നെ നരച്ച് നരപ്പിച്ചു കളഞ്ഞത്. ഊദ് സൂറത്തിന്റെ കൂട്ടുകാരികളായ വാക്കിയയും ഖിയാമത്ത് നാളിനെ കുറിച്ച് പറയുന്ന അധ്യായങ്ങളുമാണ് എന്നെ നരപ്പിച്ചു. അപ്പോൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്, സൂറത്ത് ഊദിൽ നിന്ന് ഏത് സൂക്തമാണ് തങ്ങളെ നരപ്പിച്ചു കളഞ്ഞത്? കൽപ്പിക്കപ്പെട്ട പ്രകാരം നേരെ ചൊവ്വേ ഇത്തിഖാമത്തിൽ നിലകൊണ്ടുകൊള്ളണം എന്ന ആജ്ഞയാണ്, റബ്ബിന്റെ ആജ്ഞയാണ് എന്നെ നരപ്പിച്ചു കളഞ്ഞത് എന്ന് ലോകഗുരുവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് സ്വഹാബത്തിലേക്ക് അയ്യമ്മത്തിലേക്ക് ഒരു സൂക്തം ആഴ്ന്നിറന്ന് ചെന്ന് നിൽക്കുന്നത് എങ്ങനെയാണ് എന്നറിയാനുള്ള അവസരമല്ലേ സഹോദരങ്ങളെ ഇത്? ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരയുന്നത് കേട്ടുകൊണ്ട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, എന്തിനാണ് കരയുന്നത് നബിയേ? ഇബ്നു മസ്ഊദ്
എന്റെ കൂടെയുള്ളവർക്കും വരാനുള്ളവർക്കും എല്ലാം നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ സാക്ഷി പറയണമല്ലോ എന്നതിന്റെ ഗൗരവം ഓർത്തിട്ടാണ് കരയുന്നത്. നമുക്കിപ്പോ ഈ സ്വർഗം നരകമൊക്കെ ഉണ്ടെന്നുള്ളൊരു ഉറപ്പ് ഇപ്പൊ നമ്മൾ ഈ പള്ളിയിലിരിക്കുന്നതിന്റെ അത്രയും ഉറപ്പുണ്ടോ? അതിനേക്കാൾ ഉറപ്പ് വേണം സ്വർഗം നരകമൊക്കെ. എല്ലാ ഉസ്താദ്മാരും വേണം പറയും സ്വർഗം, എല്ലാരും പറയും നരകം. അവരാലോചിച്ചു നോക്കി ഇതെല്ലാം നശീകരണത്തിലേക്ക് പോവുകയാണ്. ഇന്നലെ വഴത് കേട്ട ആളുകൾ അജ്മാനിലെ പള്ളിയിൽ നിന്ന് കേട്ട ചിലരൊക്കെ ഇവിടെ ഉണ്ടാവും. വഴത് പറഞ്ഞ് ഞാനും പക്ഷേ നമ്മളെല്ലാവരും കബറിലേക്ക് ഒരു ദിവസം കൂടി അടുത്ത് ചില ആളുകളുടെ ജീവിതം ഇന്നലെ രാത്രി അവസാനിച്ചിട്ടുണ്ടാവും. ലോകത്തെത്ര ആളുകൾ ഇന്നലെ ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞു ജീവിതത്തിന്റെ ചക്രങ്ങൾ മുഴുവനും നമ്മുടെ ജീവിതം മുഴുവനും അവസാനത്തിലേക്ക് വരികയാണ്. നമ്മുടെ പ്രായം ഉയരുകയല്ല, പ്രായം കുറയുകയാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, ഓരോ ദിവസവും നമ്മൾ റബ്ബിലേക്ക് ചേർന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോൾ എവിടെ വെച്ച് എങ്ങനെയാണ് മരണമെന്നറിയില്ല. നമ്മൾ ആരെങ്കിലും പ്രതീക്ഷിച്ചോ സഹോദരങ്ങളെ? നമ്മുടെ നാട്ടിൽ ജനാത മതമാറാൻ പോലും തയ്യാറാവാതെ നാട്ടിലേക്ക് മയ്യത്ത് കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറയുന്ന വിധത്തിൽ വൈറൽ ഫീവറുകൾ വരുന്നത് നമ്മൾ പ്രതീക്ഷിച്ചതാണോ? അല്ലാഹുവേ, ആ മുസീബത്തിൽ പെട്ടവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹു. മുൻകാലത്തെ അമവാസി പ്ലേഗ് ബാധിച്ച സ്വഹാബത്ത് വരെ മരിച്ചു പോയിട്ടുണ്ട്. അറിയുമോ, അങ്ങനെ ഒരു പകർച്ചവ്യാധിയിൽ വഫാത്തായി പോയ സ്വഹാബിയാണ്. അതുപോലെ സ്വഹാബാക്കളിൽ പകലും പകർച്ചവ്യാധിയിൽ മരണപ്പെട്ടു പോയവരുണ്ട്. ഉഖറവിയായ ശഹാദത്തിന്റെ കൂലി അവർക്കുണ്ട്. അല്ലാഹുവേ, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് മരണപ്പെട്ടു പോയ മുസ്ലിമീങ്ങളായ മുമിനീങ്ങളായ പാവങ്ങൾ പല രോഗങ്ങളിലും പെട്ട് ആരുപോലും ഞങ്ങൾ ജനാത നമസ്കരിക്കാനോ പറമാടാനോ പോലും വിഷമിക്കുന്ന അവസ്ഥയിൽ മരിച്ചുപോയി. റബ്ബേ, അവരെ ദുനിയാവിന്റെ ഇടുക്കത്തിൽ നിന്ന് നിന്റെ വിശാലമായ ലോകത്തിലേക്ക് വന്നതാണ്. അവരുടെ കബർ നീ പ്രകാശപൂരിതമാക്കണം. അല്ലാ, മഗ്ഫിറത്ത് നൽകണം. അല്ലാ, ഞങ്ങൾക്കും മറ്റുള്ളവർക്കുമെല്ലാം അത്തരം പരീക്ഷണങ്ങളിൽ നിന്ന് കാവൽ നൽകണേ. അല്ലാ, എന്തൊരു വലിയ പ്രയാസമാണ് നമ്മുടെ മുമ്പിൽ അറിയുന്നത്. നമ്മൾ ഇതൊന്നും വരുമ്പോ ആലോചിക്കുന്നില്ല, സാധ്യമായ റബ്ബിനെ അറിയുന്നില്ല, പടച്ചവന്റെ അധികാരത്തെ കുറിച്ച് മനസ്സിലാക്കുന്നില്ല. ഏതോ നാലാളുകൾ ഒന്ന് യാചന നടത്തിയപ്പോൾ മക്കളെ തട്ടിക്കൊണ്ടുപോയെന്ന് പ്രചാരണങ്ങൾ നടന്നപ്പോ നാട് നീള യാചകന്മാര് കടക്കാൻ പാടില്ലെന്ന ബോർഡ് വെച്ച വീടിന്റെ ഉടമകൾ ഇവിടെയില്ലേ? നിങ്ങളുടെ പലരുടെയും വീട്ടിന്റെ ഗേറ്റിൽ യാചന നിരോധിച്ചിരിക്കുന്നു എന്ന ബോർഡ് വെച്ചിട്ടില്ലേ? റമദാൻ മാസമാകുമ്പോ വിധവകളും പാവപ്പെട്ടവരും സാധുക്കളും അശ്രണരും ഒരു നേരത്തെ അട്ടിക്ക് വകുപ്പില്ലാതെ കഷ്ടപ്പെടുന്നവരും വീട്ടു പഠിക്കലേക്ക് വരുമ്പോ ബോർഡ് വെച്ച തടയാൻ ധൈര്യം കാണിച്ചവരില്ലേ? നമ്മുടെ വീടിന്റെ ഉള്ളറകളിലേക്ക് വൈറസ് കടന്നു വന്നാൽ തടുക്കാൻ ഒരു ഗേറ്റിനും കഴിയൂല, ഒരു ബോർഡിനും കഴിയൂല, ഒരു സംവിധാനത്തിനും കഴിയൂല. അല്ലാഹുവിന്റെ കാവലല്ലാതെ വേറെ ഒരു കാവലും നമ്മുടെ മുമ്പിലല്ല. അല്ലാഹുവാണ് നമ്മളെ സഹായിക്കാനുള്ളത്. അതുകൊണ്ട് റബ്ബിലേക്ക് അടുക്കണേ. പാവപ്പെട്ടവരോട് ചേർന്ന് ജീവിക്കാൻ നമുക്ക് കഴിയണം. നമ്മളിവിടെ സന്തോഷത്തോടെ ഇരിക്കുമ്പോ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാൻ വകുപ്പില്ലാത്ത എത്രയെത്ര ആളുകളാണ് ലോകത്തുള്ളത്. പ്രിയമുള്ളവരെ, എനിക്ക് നേരിട്ടുള്ള അനുഭവങ്ങളുണ്ട്. ഇന്ന് അലഹമില്ല, നമ്മുടെ സഹോദരന്മാര് ബീഹാറിലും യു പിയിലും വെസ്റ്റ് ബംഗാളിലും ഉത്തരാഖണ്ഡിലും ജാർഖണ്ഡിലും ഹരിയാനയിലും എല്ലാം വൈകുന്നേരം നോമ്പുറയ്ക്ക് വേണ്ടിയുള്ള സദ്യയൊരുക്കുമ്പോൾ 4 മണിക്ക് 5 മണിക്ക് വന്ന് കാത്തിരിക്കുകയാണ്. ഇന്നെങ്കിലും ഒരു നല്ല ഭക്ഷണം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് 40 കൊല്ലമായി ഇന്ന് വരെ എന്റെ ജീവിതത്തിൽ ഒരു ബിരിയാണി കഴിച്ചിട്ടില്ല. മലയാളികളായ നിങ്ങൾ കൊണ്ടുവന്ന 9 വയുടെ സദ്യയിൽ നിന്നാണെന്ന് അനുഭവം പങ്കുവെച്ചവരുണ്ട് സഹോദര. അതുപോലെ യാതനെ അനുഭവിക്കുന്നവർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമുണ്ട്. അല്ലാഹു അവർക്കൊക്കെ പരിഹാരം നൽകട്ടെ.
അല്ലാഹു നൽകിയ അനുഗ്രഹങ്ങളെ മറക്കണ്ട. ഹബീബായ തങ്ങളെ ഖുർആൻ കേട്ടിട്ട് കരയുകയാ. ഈത്തപ്പഴത്തിന്റെ കുരു പോലെയുള്ള സാധനങ്ങളാണ് മഹാനവരകൾ കഴിച്ചിരുന്നത്. എന്നാലും കയ്യിലുണ്ടെങ്കിലും വന്നു വിട്ടാൽ അത് മുഴുവനും സദക്ക ചെയ്തിട്ട് മഹാനവരകൾ പറയും, ഇനി നാട്ടിലാരെങ്കിലും വിശന്ന് മരിച്ചാൽ ഞാൻ കുറ്റക്കാരൻ.